ഒരു ആനിവേഴ്സറി പ്രോഗ്രാമിന്റെ റിഹേഴ്സൽ നടക്കുന്ന സ്ഥലത്തേക്ക് ഞങ്ങൾ ക്ഷണിക്കുന്നു. ഇതോ ഒരുക്കം. ഹലോ, ഫോൺ വരുന്നല്ലോ. ഹലോ, പ്രൈസ് ലോർഡ് മാസ്റ്ററെ. പ്രൈസ് ലോർഡ് ജോ. നമ്മുടെ തണ്ട സ്കൂളിൽ വൈപ്പി ആനിവേഴ്സറി അടുത്തു. സ്ക്രിപ്റ്റ് ഒക്കെ ഉടമ്പടി ആയി. റിഹേഴ്സൽ ഒക്കെ നടക്കുന്നുണ്ടോ? എല്ലാം ഓക്കെ ആണ് മാസ്റ്ററെ. ഇന്ന് ഇന്ന് ഇപ്പൊ പ്രാക്ടീസ് ഉണ്ട്. നിന്റെ കാര്യമായതുകൊണ്ടാ വളരെ സന്തോഷം. എനിക്കത് കാണാൻ പറ്റുന്നത് മാസ്റ്ററെ, ഞങ്ങൾ എല്ലാരും ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം ഓൾറെഡി പ്രാക്ടീസിന് വേണ്ടി എല്ലാം തയ്യാറായിട്ട് നിൽക്കുവാണ്. മാസ്റ്റർ നേരത്തെ വന്നായിരുന്നെ, ഞാനൊന്ന് അറിയിച്ചാലേ മാസ്റ്ററെ. ഇനിയിപ്പോ ഓടി എങ്ങനെ മാസ്റ്റർ ഇങ്ങോട്ട് വരുന്നല്ലയോ? അത് നോക്ക്, വിഷമിക്കട്ടെ, ഞാൻ ഈ ഗ്രൗണ്ടിൽ തന്നെ ഉണ്ട്. അങ്ങനത്തില്ല, ചർച്ചനെ കുറിച്ച് വലിയ അറിവൊന്നും ഇല്ലല്ലേ. ഇവിടെ നടന്ന എല്ലാ പ്രോഗ്രാമും മുന്നമേ കാണിച്ച് പെർമിഷൻ എടുക്കാം. പിന്നെ അപ്രൂവൽ കിട്ടിയാൽ മാത്രമേ അവതരിപ്പിക്കാൻ പറ്റത്തുള്ളൂ, അല്ലാതെ ചുമ്മാ ഒന്നും കയറി കാണിക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. പിന്നെ ഇനിയിപ്പോ പാസ് ആണെങ്കിൽ വരികയും ചെയ്യുന്നു. ഞാനും കൊറേ എന്നത്തെ വിളിക്കാൻ നോക്കി. ഈ പ്രോഗ്രാം എന്ന് പറയുമ്പോ എല്ലാരും ഒഴിഞ്ഞു മാറുക, ആർക്കും സമയമില്ല, ഒന്നുമില്ല. ഇനി ഇവ കിട്ടിയവരെ കൊണ്ടൊക്കെ വെച്ച് ചെയ്യാം. ഇവരൊക്കെ ഇതൊക്കെ എന്തൊക്കെ മനസ്സിലാക്കാനാണെന്നു ചെറിയ കഥാപാത്രമുണ്ട്. ഈ പ്രോഗ്രാം നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ ചെയ്യുന്നവർക്കെല്ലാം ബൈബിളിനെ കുറിച്ച് വ്യക്തമായ ആ സാഹചര്യങ്ങളിലെയും കഥാപാത്രങ്ങളെ കുറിച്ച് വ്യക്തമായ ധാരണ വേണം. അപ്പൊ നമ്മൾ അങ്ങനെയുള്ളവരെയാണ് നമ്മൾ ഇങ്ങോട്ട് വിളിക്കുന്നത്. അപ്പം അങ്ങോട്ട് ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരിങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞാൽ നമുക്ക് പറഞ്ഞു കൊടുക്കാം. അങ്ങനെ പഴയ ആൾക്കാരാണെങ്കിൽ ഓക്കെ, നമുക്ക് പെട്ടെന്ന് തീരുമായിരിക്കും. നമുക്ക് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കാം അല്ലേ. ഇവിടെ നോക്കും, ഞാൻ അവിടെ എത്തിയിട്ട് വിളിച്ചാം. നിർമ്മൽ ബ്രദറെ, ഒന്ന് വന്നേ. ഡാനിയൽ പ്രവാചകനായിട്ടാണ് രാജാവിനോട് പറയുന്നത്. ബ്രദർ, ഇതൊന്ന് ഡയലോഗായിട്ട് പറഞ്ഞാൽ മതി. പക്ഷെ വേറെ ഒരു ഡയലോഗ് ഇല്ല. ഇതിലും ചെറിയ ഡയലോഗ് ഞാൻ എന്നാ ബ്രദറെ. ബ്രദർ അപ്പുറത്ത് പോയി നല്ലപോലെ നോക്കി ഒന്ന് പഠിച്ചിട്ട് വന്നേ. ദൈവം പോയി. സജിത്ത് ബ്രദർ വാ. സജിത്ത് ബ്രദർ, സന്തോഷമായിട്ടിരിക്കുന്നു ബ്രദറെ. ഇന്ന് ജോലിക്കൊന്നും പോയില്ലേ? കഴിഞ്ഞ വർഷം എപ്പ വിളിച്ചാലും ഓവർ ടൈം ആയിരുന്നല്ലോ. എന്തോ ജോലി പോയാ, പിന്നെ ഇപ്പൊ ബ്രദറെ രാജാവായിട്ടാണ് ബ്രദർ അവതരിപ്പിക്കേണ്ടത്. ബൈബിളിലെ പേര്, ബൈബിളിലെ പേര് വെച്ച് പറ എല്ലാരോടൊന്നും ജിതിൻ ബ്രദർ മാത്രം നിന്നാ മതി. ബാക്കി എല്ലാരും പോയെ. താണ്ട് രാജാവ് പോകുന്നു. രാജാവ് ഇവിടെ എന്തോ എന്തോ കഷ്ടം അവിടെ നിൽക്കുക. ജിതിൻ ബ്രദറെ, ബ്രദറാണ് പടയൻ. ഓക്കെ, അപ്പൊ ഡയലോഗ് ഇതാണ്. മഹാരാജൻ അരുളിയാലും, മഹാരാജൻ അരുളിയാലും. രാജാവ് ഉടനെ ദാനിയൽ പ്രവാചകനെ വിളിപ്പിക്കും. പേരൊക്കെ ഒന്ന് പഠിക്കുന്നേ മഹാരാജൻ. ഓക്കെ, അപ്പാടൻ ഉത്തരവ് പ്രഭു. ഉത്തരവ് പ്രഭു. നിങ്ങൾ തൽക്കാലം അപ്പുറത്ത് പോയി നിന്നിട്ട് നല്ലപോലെ ഒന്ന് പ്രാക്ടീസ് ചെയ്യും.
നമുക്കിതൊന്ന് കാണിക്കണ്ടേ, നല്ലോണം നോക്കി പ്രാക്ടീസ് ചെയ്യും. അപ്പോ പോ താനിയ പ്രവാചകൻ വരട്ടെ. എന്റെ ബ്രദറെ നിർമ്മൽ ബ്രദറ താനിയ പ്രവാചകൻ ബ്രദർ പഠന നിർമ്മൽ ബ്രദർ വാ. ആ ബ്രദറെ പെട്ടെന്ന് ഡയലോഗ് ഒന്ന് പറഞ്ഞേ. മെനെ മെനെ തെക്കേ ലൂപ്പർ സീൻ. മെനെ മെനെ താക്കുൽ. മെനെ മെനെ തെക്കേ ലൂപ്പർ സീൻ. ഒന്ന് ശരിയായിട്ടില്ല. ഒന്ന് നല്ലോണം പഠിച്ചിട്ട് വന്നേ. പോയി പോയി ഒന്ന് നല്ലോണം പഠിച്ചിട്ട് വന്നേ. ആ ബ്രദർ ബിജിയും ബ്രദർ സാമു ഒന്ന് വന്നേ. നിങ്ങളുടെ റോൾ എന്ന് പറയുന്നത് ദാവീദിനെയും ഗോലിയാത്തിനെയും കാണിക്കാന്നുള്ള പറ്റിയ ശരീരം മതി. ഓക്കെ ബ്രദർ ഗോലിയാത്ത്. അപ്പൊ നമ്മള് ഡയലോഗ് ഇതാണ്, നല്ല അട്ടഹസിച്ചുകൊണ്ട് പറയണം. ഇങ്ങോട്ട് പോവാ, ഞാൻ നിന്റെ മാംസം ആകാശത്തിലെ പക്ഷികൾക്കും കാട്ടിലെ മൃഗങ്ങൾക്കും ഇരയാക്കുന്നുണ്ട്. അട്ടഹാസം വേണം. എന്തോലൊക്കെ ഡയലോഗ് ഒന്ന് പറ. എന്റെ ബ്രദറെ പുള്ളി ഒരു ഡയലോഗ് പറഞ്ഞില്ല. ബ്രദറെ അടുത്തെന്ന് പറഞ്ഞാൽ കവിണ ചുഴിച്ചെറിയുന്ന ഡ്രാക്ഷൻ കളിക്കണം. അയ്യോ അതേ കല്ല് വെച്ച് എറിഞ്ഞാ ദാവീദ് ഗോലിയാത്തിനെ കൊല്ലുന്നത് തന്നെ. അയ്യോ ദാവീദല്ല ആദ്യത്തെ അത്ഭുതമാണ് നമ്മുടെ സീൻ എന്ന് പറയുന്നത്. എന്റെ ബ്രദർ അതിനിപ്പോ അപ്പവും മീനും ഒക്കെ വേണ്ട. ഞാൻ മീനും അപ്പവും ഒന്നും കൊണ്ടുവന്നിട്ടില്ലല്ലോ. അപ്പം മീനും എന്തിന്? അറിയത്തില്ലയോ, ഞാൻ പറഞ്ഞുതരാം. യേശു ആദ്യമായിട്ട് വന്നത് ശിഷ്യന്മാർക്കും കൂടി 50,000 അപ്പം മീൻ ഉണ്ടാക്കി. അഞ്ചപ്പവും രണ്ട് മീനും 5,000 പേരെ പോഷിപ്പിച്ചു. അതിലെ 12 പൊട്ടയാ ശേഷിപ്പിച്ചത്. മാത്രമല്ല ഇതൊന്നും അല്ല ആദ്യത്തെ അത്ഭുതം എന്ന് പറയുന്നത്. ആദ്യത്തെ അടയാളം എന്ന് പറയുന്നത് കാനാവിലെ കല്യാണത്തിന് പച്ചവെള്ളം മീനാക്കിയതാ. ഓക്കെ എനിക്ക് എപ്പോഴേ തോന്നി എന്റെ നാവിൽ ഇതൊക്കെ ഞാൻ പറഞ്ഞത് അവിടെ വലിയ കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. എന്നാലും ശരി പറയാം, അവൻ നിങ്ങളോട് എന്തെങ്കിലും കൽപ്പിച്ചാൽ അതുപോലെ ചെയ്യും. അതാണ് ഡയലോഗ്. എന്റെ ബ്രദർ ഞാൻ കൽപ്പിച്ചില്ലേ അവൻ ചെയ്യുന്നത്. ആ ബൈബിൾ കൂടെ എടുത്തോണേ ബ്രദർ. എന്റെ സിസ്റ്ററെ അത് പോലെ നമ്മുടെ ഇത് റോൾ അസിസ്റ്റന്റ് റോൾ എന്ന് പറയുന്നത് നമ്മൾ ഇവിടെ വെച്ചൊരു ഒരു വേദവാക്യം പറയും, അപ്പൊ അത് എടുത്തിട്ട് വായിക്കാം എന്നുള്ളതാണ് സിസ്റ്ററിന്റെ റോള്. ഓക്കെ അത്രേ ഉള്ളൂ തൽക്കാലം എന്ന് വെച്ചാൽ. ശരി നമുക്ക് പിന്നെ വലിയ റോള് ഞാൻ നോക്കാം. എന്നാ പിന്നെ ഉപാധ്യായ 1-ാം അധ്യായം 3-ാം വാക്യം ഒന്ന് പെട്ടെന്ന് ഒന്ന് വായിച്ചു സിസ്റ്ററെ. അങ്ങനെ പുതിയതെന്നും പഴയതെന്നും പറഞ്ഞ വേർഷൻസ് ഒന്നും ഇല്ല. മാർച്ച് മാസം 10-ാം തീയതി നമ്മുടെ ദേവദാസൻ ഇതിനെ പറ്റി ബൈബിൾ ക്ലാസ് എടുത്തത്. ആമോസിന് എടുത്താ ആമോസ് എന്ന് പറയുന്നത് വേദപുസ്തകത്തിലെ ഒരു പുസ്തകമാ. നിങ്ങൾ സഹോദരങ്ങളെല്ലാം ഇങ്ങോട്ടൊന്ന് വന്നേ, എല്ലാരും ഒന്ന് വന്നേ. സഹോദരങ്ങളെ, ഞാൻ ഇത്രയും നേരെ ഈ പ്രോഗ്രാം നടത്താൻ ശ്രമിക്കുമായിരുന്നു, പക്ഷെ ഈ കണക്കിന് പോയാൽ എനിക്ക് തോന്നുന്നില്ല ഇത് നടക്കുമെന്നുള്ള കാര്യം. നമ്മൾ സത്യത്തിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, വേദപുസ്തകത്തെ കുറിച്ചുള്ള നമ്മളുടെ പരിജ്ഞാനക്കുറവല്ലേ ഇതിന് കാരണം? മുമ്പേ നമുക്കറിയാവുന്ന പണ്ട് നമുക്കറിയാമായിരുന്ന പല കാര്യങ്ങളും ഇന്ന് നാം മറന്നുപോയിരിക്കുന്നു. നമുക്കുള്ളത് അനുഗ്രഹീതനായ ഒരു ദൈവദാസനാണ്. ബൈബിൾ ക്ലാസ്സുകളും ഇടയോഗങ്ങളും മറ്റുമൊക്കെ നടത്തി നമ്മളെ ആത്മീയത്തിൽ ഫലമുള്ളവരാക്കാൻ അദ്ദേഹം അനുദിനം പ്രയത്നിച്ചുകൊണ്ടിരിക്കുക. നമ്മളിൽ എത്ര പേര് ഇത് വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തുന്നുണ്ട് ഒന്ന് ആലോചിച്ച് നോക്കാം. ഒരു കാര്യം നാം മറന്നുപോകരുത്, കർത്താവിന്റെ വരവ് ഏറ്റവും ആസന്നമായിരിക്കുന്നു. മത്തായി 25-ാം അധ്യായം 13-ാം വാക്യം ഇപ്രകാരം പറയുന്നു, ആകയാൽ നാളും നാഴികയും അറിയായികയാൽ ഉണർന്നിരിപ്പിൻ, നാം തഴയപ്പെടാനിടവരരുത്.
ഞാൻ ക്രിസ്ത്യൻ സോഷ്യൽ മീഡിയയിലൊക്കെ എന്ത് ആക്റ്റീവായിട്ടുള്ള ആളാണ്. എത്ര വീഡിയോസാണ് ഞാൻ ഓരോ ദിവസം ഷെയർ ചെയ്യുന്നത്. എപ്പോഴും ഓൺലൈൻ ആയിട്ടുള്ള എന്നെ ദൈവത്തിന് അറിയത്തില്ലയോ? ഞാനാണ് പ്രാർത്ഥനാ വിഷയങ്ങൾ കൈകാര്യം ചെയ്ത് വാട്സപ്പ് വഴി അറിയിക്കുന്നത്. കൂടാതെ ഞാൻ എല്ലാം സെക്രട്ടറിയാണ്. എന്നെ അറിഞ്ഞ പിന്നെ ആരും ദൈവം അറിയുന്നത്. ഞാൻ ചർച്ചിൽ എല്ലാ കാര്യത്തിലും ഒന്നാമത. കഴിഞ്ഞ പ്രാവശ്യം ട്രഷറർ, ഈ പ്രാവശ്യം ഒരു വോട്ടിന സെക്രട്ടറി സ്ഥാനം കൊടുത്തു. അടുത്ത പ്രാവശ്യം ഞാൻ എന്തെങ്കിലും ഒക്കെ ആവും. എന്നെ അദ്ദേഹത്തിന് നന്നായി. എന്റെ കാര്യം അറിയാലോ, ഞാൻ എല്ലാത്തിനും ദശാംശം കൊടുക്കുന്നതാണ്. പിന്നെ ചർച്ചിന്റെ എന്താവശ്യം വന്നാലും കൈ അയച്ച് കടത്തുന്ന കാര്യത്തിൽ ഞാൻ മുമ്പിൽ തന്നെ. പിന്നെ ബ്രദർ അറിയാലോ, കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ ഡൊണേഷൻ കൊടുത്തത് എന്റെ പേരിൽ തന്നെ വന്നിരിക്കുന്നത്. ഈ എന്നെ കഥ പറഞ്ഞില്ല പിന്നെ ആരെ അറിയാലോ? സഹോദരങ്ങളെ, എല്ലാം നല്ലത് തന്നെ. എന്നാൽ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, നമുക്ക് തന്നെ ആത്മീയ വർധന വരുത്തുന്ന രീതിയിൽ നാം പ്രവർത്തിക്കാറുണ്ടോ? നമ്മുടെ വലം കൈ ചെയ്യുന്നത് ഇടം കൈ അറിയാറുണ്ടോ? നമുക്ക് രഹസ്യത്തിൽ പ്രാർത്ഥിക്കുന്നതാണോ ഇഷ്ടം, അതോ തെരുക്കോടുകളിൽ നിന്ന് പ്രാർത്ഥിക്കുന്നതാണോ നമുക്ക് ഇഷ്ടം? കർത്താവിന്റെ വരവ് ഏറ്റവും അടുത്ത ആസനമായിരിക്കുന്ന ഈ സമയത്ത് 10-5 കന്യകമാരെ ദൈവം ഒരുനാളും അറിയുന്നില്ല എന്ന് പറഞ്ഞതുപോലെ നമ്മെ അറിയത്തില്ല എന്ന് പറഞ്ഞാൽ ആ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അതുകൊണ്ട് ജഡത്തിലെ സകല കൺവിഷങ്ങളും നീക്കി ആത്മാവിൽ പുതുക്കമുള്ളവരായി കർത്താവിന്റെ വരവിന് വേണ്ടി വിലക്കി എണ്ണ ഒഴിച്ച് നമുക്ക് കാത്തിരിക്കാം. ഇനി ഇങ്ങനെ ഒരു പ്രോഗ്രാം ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നാൽ വേദപുസ്തകത്തെ കുറിച്ച് പൂർണ്ണമായ പരിജ്ഞാനമുള്ളവരായി ഇത് അവതരിപ്പിക്കാൻ നമുക്ക് പ്രയത്നിക്കാം. അതിന് മുന്നോടിയായിട്ട് ബൈബിൾ ക്ലാസ്സുകളിലും സഭായോഗങ്ങളിലും ഇടയോഗങ്ങളിലും ഒക്കെ തുടർച്ചയായിട്ട് നമുക്ക് പോകാം. ദൈവമായ കർത്താവ് നിങ്ങളെ ഏവരെയും സഹായിക്കട്ടെ. ഓക്കെ, ഇനി ഞാൻ പാസ്റ്ററിനോട് എന്തോ പറയും. Thank you.